السلام عليكم ورحمة الله وبركاته الحمد لله الحمد لله رب العالمين والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين ما بعد وهما نادرنا وادي طبيع وارث جروب لله سهودر مارا سنهيد مارا പണ്ഡിതർ മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സംരംഭം സ്വീകരിക്കട്ടെ. പരിശുദ്ധമായ റമദാൻ ഷരീഫിന്റെ ആരംഭത്തിൽ തന്നെ വളരെ മനോഹരമായ രൂപത്തിൽ നമ്മുടെ ഗ്രൂപ്പില് ഓരോരോ പ്രഭാഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന വേദിയാണ്. ഇതിന്റെ തുടക്കത്തിലാണ് നിലവുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ മനോഹരമായി ഇതിനെ നടത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമുക്കറിയാം, പരിശുദ്ധമായ റമദാൻ ഷരീഫ് ഇതര മാസങ്ങളിൽ നിന്ന് അള്ളാഹു ഏറ്റവും അധികം അനുഗ്രഹിച്ച ഒരു മാസമാണല്ലോ റമദാൻ ഷരീഫ് എന്നുള്ളത്. പാപങ്ങളുമായി അള്ളാഹുവിലേക്ക് ചെന്നു കഴിഞ്ഞാൽ പാപങ്ങൾ പൂർണ്ണമായി അള്ളാഹുവിനോട് ലഭിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നമുക്ക് പുറത്തു തരുവാൻ അള്ളാഹു യാതൊരു മടിയും കാണിക്കാത്ത ഒരു മാസമാണ് പരിശുദ്ധമായ ഈ റമദാൻ ഷരീഫ് എന്നുള്ളത്. അതുകൊണ്ട് പാപ അങ്കിലമായി നമ്മുടെ ഹൃദയങ്ങളെ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുപ്പിച്ചുകൊണ്ട് ക്ഷമാശീലരായി നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ നമ്മൾ തയ്യാറാകണം എന്നുള്ളതാണ് സൂചിപ്പിക്കുവാനുള്ളത്. നമുക്കറിയാം, പരിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മുഅ്മിന്റെ വിശേഷണത്തെ കുറിച്ച് പറയുന്നത്, ഇന്നമൽ മുഅ്മിനൂന ഇദാ ദിക്റല്ലാഹി വജിലത് ഖുലൂബുഹും وَإِذَا تُلِيَتْ عَلَيْهِمْ آيَاتُهُ زَادَتْهُمْ إِيمَانًا وَعَلَىٰ رَبِّهِمْ يَتَوَكَّلُونَ. ഉമ്മിൽ വെച്ച് അള്ളാഹുവിനെ സ്മരിക്കപ്പെട്ടു കഴിഞ്ഞാൽ, അള്ളാഹുവിനെ കുറിച്ച് ഓർത്തു കഴിഞ്ഞാൽ, വജിലത്ത് കുലുവണ ഹൃദയങ്ങൾ കിളികിട വിറക്കുകയാണ്. وَإِذَا تُلِيَتْ عَلَيْهِمْ آيَاتُهُ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തം പരിശുദ്ധമായ ഖുർആൻ ശരീഫ് പാരായണം ചെയ്തു കഴിഞ്ഞാൽ, زَادَتْهُمْ إِيمَانًا ഈമാനികമായ ആവേശം അവനിക്ക് നൽകുകയാണ്. وَعَلَىٰ رَبِّهِمْ يَتَوَكَّلُونَ പിന്നെ അവന്റെ സകലമായ കാര്യങ്ങളും റബ്ബിലേക്ക് വരമേൽപ്പിക്കുകയാണ്. അതാണ് യഥാർത്ഥ ഉമ്മീൻ എന്നുള്ളത്. നമ്മൾ പ്രിയമുള്ളവരെ അത്തരത്തിലുള്ള ഉമ്മീനാകാൻ വേണ്ടിയുള്ള ശ്രമമാണ് നമ്മൾ നടത്തേണ്ടത്. ഇന്ന് നമുക്കറിയാം, സാഹചര്യവും സന്ദർഭങ്ങളൊക്കെ നമുക്കെല്ലാം അനുകൂലമാണ്. എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുവാനും എല്ലാ കാര്യങ്ങളെ അർത്ഥയോട് നോക്കിക്കാണുവാനൊക്കെ നമുക്ക് ഇന്ന് സാധ്യമാകുന്നുണ്ടെങ്കിൽ, അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുവാനോ അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കുവാനോ നമ്മൾ സമയം കണ്ടെത്തുന്നില്ല എന്നുള്ളത് തീർച്ചയാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് പരാജയങ്ങൾ ഓരോന്നായി വന്നുകൊണ്ടിരിക്കുന്നത്. പരാജയത്തിനും പ്രതിയാസങ്ങൾക്കും പ്രതിസന്ധികൾക്കുള്ള കാരണം അള്ളാഹുവിനെ നമ്മൾ വിസ്മരിച്ചു എന്നുള്ളതാണ്. അള്ളാഹുവിനെ നമ്മൾ ഓർക്കപ്പെടാൻ വേണ്ടിയാണ് അള്ളാഹു നമ്മൾ ഈ ഭൂമിയിലേക്ക്, മനുഷ്യവർഗത്തെയോ ജിന്നുവർഗത്തെയോ നാം ഭൂമിലോകത്തേക്ക് സ്വത്തുശേഖിച്ചിട്ടില്ല. ഇല്ലാലയബുദ് എനിക്ക് ആരാധിക്കാൻ വേണ്ടിയല്ലാതെ, അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടിയല്ലാതെ ഏറ്റവും വലിയ ദൗത്യം നിർവഹിക്കപ്പെടാൻ വേണ്ടിയാണ് അള്ളാഹു നമ്മളെ ജിന്നുവർഗത്തെയും അയച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ചുറ്റിപ്പിന്റെ കാര്യം കൂടെ ഓർക്കാതെ നമ്മൾ അള്ളാഹുവിനെ വിസ്മരിച്ചതിന്റെ ഫലമായി കൊണ്ട് തന്നെയാണ് അള്ളാഹു ഓരോ പ്രയാസങ്ങളും പ്രതിസന്ധികളും നമുക്ക് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ പ്രയാസം പ്രതിസന്ധിയിൽ നിന്ന് മോചനമാകാനുള്ള മാർഗമാണ് അള്ളാഹുവിനെ ഓർക്കുക, അള്ളാഹുവിനെ സ്മരിക്കുക, അള്ളാഹുവിലേക്ക് ധാന്യനിതനായി നമ്മൾ പിന്നെ നമ്മുടെ ചിന്തയും നമ്മുടെ പ്രവർത്തനയും അള്ളാഹുവിലേക്ക് ആക്കുക എന്ന്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള നന്മയാകുന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ നമുക്ക് നൽകിയ ഒരു അവസരമാണ് പരിശുദ്ധമായ റമദാൻ ഷരീഫ് എന്നുള്ളത്. ആ റമദാനെ നമ്മൾ കൂടുതൽ ഉപയോഗപ്പെടുത്തുവാൻ ഷഹ്റമദാൻ ഖുർആൻ, വിശുദ്ധമായ ഖുർആൻ ഷരീഫിന് ഇറക്കപ്പെട്ട ഒരു മാസം കൂടിയാണ് റമദാൻ ഷരീഫ്. റമദാനിന്റെ മറ്റു പ്രവിശ്യത റമദാൻ ഷരീഫിലാണ് ഖുർആൻ ഇറക്കി എന്നുള്ളതാണ്. അതുകൊണ്ട് ആ റമദാൻ ഷരീഫിന്റെ കിട്ടുന്ന സമയങ്ങളിലൊക്കെ പരിശുദ്ധമായ ഖുർആൻ ഷരീഫ് പാരായണം ചെയ്യുവാനും അതിൽ ഉൾക്കൊണ്ടുവന്ന കാര്യങ്ങൾ പ്രവർത്തികമാക്കുവാൻ നമ്മൾ സമയം കണ്ടെത്തണം. അള്ളാഹു നമുക്ക് സാധിപ്പിച്ച് തരുമാറാവട്ടെ. അതുപോലെ ദിക്റിലും തസ്ബീഹിലും പ്രാർത്ഥനയിലായി നമ്മൾ സമയം കണ്ടെത്തണം. ലോക മുസ്ലിങ്ങൾക്ക് വേണ്ടി, നമ്മുടെ നാടിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, സമുദായത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥനയിലൊക്കെ പരസ്പരം ഉപയോഗപ്പെടുന്നെ ദുആ ചെയ്തുകൊണ്ട് നല്ലൊരു നാളേക്ക് വേണ്ടിയുള്ള പ്രവർത്തനം നമ്മുടെ പരിശുദ്ധ റമദാനോട് നമുക്ക് നേടിയെടുക്കാൻ നമ്മൾ കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി ഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് എല്ലാവരും എനിക്ക് എന്റെ കുടുംബത്തിന് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കണം എന്ന് കൂടെ വെച്ചുകൊണ്ട് ഈ പരിശുദ്ധമായ റമദാൻ ഷരീഫ് ആത്മനമസ്കരത്തിന്റെ മാസമായ മാസത്തിൽ കൂടുതൽ ധാന്യ നിമിതനായി അള്ളാഹുവിനെ അർപ്പിത ബോധത്തോടുകൂടെ നമ്മൾ സമയം കണ്ടെത്തി ആരാധിക്കാൻ നമ്മൾ കഴിയണം. അള്ളാഹു സാധിച്ചുമാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് എല്ലാവിധ സ്നേഹ ജനങ്ങൾക്കും എല്ലാ കയ്യും പറക്കത്തുമ്പോൾ ദാനം ചെയ്യുമാറട്ടെ. ജോലിയും സമ്പത്തിലും മറ്റു നിലപാടുകളിലും
എല്ലാം വറക്കത്ത് ദാനം ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ച് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഉദ്ഘാടന കമന്റ് അപേക്ഷ അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.